നമസ്കാരം. പ്രതിഭയിലെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ്സിൻ്റെ ഹിസ്റ്ററി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ കുറച്ച് ഭാഗമാണ് പഠിച്ചത് നിർത്തിയത്. അതിൽ നാം 2 എസ്സേകളാണ് പഠിച്ചത്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും ഫ്രഞ്ച് വിപ്ലവവും. ഇവയുടെ നോട്ട്സ് തരുന്നതാണ്. അവ പഠിച്ചതിന് ശേഷം വീട്ടിൽ വെച്ച് ആ എസ്സേകൾ എഴുതണം, എഴുതി ഒന്ന് സ്വയം പരിശോധിച്ച് നോക്കണം. അപ്പോൾ മാത്രമേ അതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ കഴിയൂ. മാത്രമല്ല, വാക്കുകളുടെ സ്പെല്ലിംഗ് തെറ്റുന്നത് പിന്നീട് പുസ്തകത്തിൽ നോക്കി മനസ്സിലാക്കി എഴുതണം. ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഒരല്പം ജോലി കൂടുതൽ ചെയ്യണം, സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ നോക്കി വേണം എഴുതി പോകാൻ. റെഗുലർ ക്ലാസ് ആരംഭിക്കുന്ന മുറയ്ക്ക് നമുക്ക് ക്ലാസ്സുകളെല്ലാം ശരിയായ രീതിയിൽ പഠിച്ച് പോകാൻ കഴിയും. പക്ഷേ അതുവരെ വെറുതെ ഇരുന്നാൽ നമുക്ക് അടുത്ത കണ്ടിന്യൂഷൻ ലഭിക്കില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ 2 എസ്സേകളാണ് നമ്മൾ തീർത്തത്. ഒന്ന് അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ആൻഡ് ഫ്രഞ്ച് റവല്യൂഷൻ. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്ന് വരുന്ന ഭാഗമാണ് നാം ഇന്ന് പഠിക്കുന്നത്. നെപ്പോളിയൻ എന്ന് പറയുന്ന ഒരു മഹാപ്രതിഭ ലോകം ഫ്രാൻസിൽ ഭരണം നടത്തിയിരുന്നു. നെപ്പോളിയനെക്കുറിച്ചെല്ലാം നിങ്ങൾ കൊച്ചു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അസാധ്യമായി ഒന്നുമില്ല എന്ന പ്രശസ്തമായ ഒരു വാചകം അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ നിഘണ്ടുവിൽ അസാധ്യമെന്ന വാക്കില്ല എന്നാണ്. നത്തിങ് ഈസ് ഇമ്പോസിബിൾ. നമ്മൾ സാധാരണയായി ഏതെങ്കിലും ഒരു ജോലി ഏറ്റെടുത്താൽ ആദ്യമേ നമ്മൾ പറയും പ്രയാസമാണ് അല്ലേ? അത് നമ്മുടെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഏത് കാര്യവും ഊർജ്ജസ്വലമായി ചെയ്യുക എന്നതാണ് നല്ലത്, എങ്കിൽ മാത്രമേ അത് വിജയപ്രദമാകുകയുള്ളൂ എന്ന് വിശ്വസിച്ച ഒരാളായിരുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ട്. അപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ കഥകളും മറ്റു കാര്യങ്ങളും എല്ലാം നിങ്ങൾ ബാലരമയിലൂടെയൊക്കെ നിങ്ങൾ കൊച്ചു പുസ്തകങ്ങളിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ അതിൽ പറയാനുള്ളൂ. എസേ രൂപത്തിലൊന്നും അത്രയ്ക്കൊന്നും അതിലില്ല. ഒരു ഷോർട്ട് എസേ രൂപത്തിൽ പഠിക്കേണ്ട ഒന്നാണ് ഇത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ലാസ്റ്റിൽ, ഫ്രാൻസിൽ നടന്ന വിപ്ലവം ആർക്കെതിരെ ആര് നടത്തിയതാണ്? സ്വേച്ഛാധിപതിയായ ലൂയി 16-ാമനെതിരെ, അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യത്തിനെതിരെ, പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും ആധിപത്യത്തിനെതിരെ അവിടുത്തെ മധ്യവർഗം നടത്തിയ വിപ്ലവമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. ആ വിപ്ലവം വിജയിച്ചു എന്ന് നമ്മൾ പറയണമെങ്കിൽ അധികാരം ആർക്ക് ലഭിക്കണം? മധ്യവർഗത്തിന് ലഭിക്കണം. പക്ഷേ ആ വിപ്ലവത്തിൻ്റെ അവസാനം മധ്യവർഗത്തിന് അങ്ങനെ അധികാരം ലഭിച്ചതായി ഒരിടത്തും കാണുന്നില്ല. അവരുടെ കാലഘട്ടത്തിൽ തന്നെയാണ് റോബസ്പിയർ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അധികാരം സ്ഥാപിക്കുകയും അയാൾ ലൂയി 16-ാമനേക്കാൾ ഏകാധിപതിയായി രാജ്യം ഭരിക്കുകയും ചെയ്തു എന്നതാണ്. തുടർന്ന് വരുന്ന കാലഘട്ടത്തിൽ ഭരണം അവിടെ നേരായ രീതിയിൽ നടത്താൻ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നെപ്പോളിയൻ എന്ന് പറയുന്ന ഒരു പട്ടാള മേധാവി, ഒരു സൈന്യാധിപൻ ഫ്രാൻസിൻ്റെ ഭരണം പിടിച്ചടക്കുന്നത്. 1799-ലാണ് ഫ്രാൻസിൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഫ്രാൻസിനെ കൈക്കലാക്കുവാൻ അവിടെ ഒരു മറ്റൊരു സൈനിക വ്യൂഹം ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ പറയുന്നത് ഒരു അലയൻസ് എന്നാണ് ഇംഗ്ലീഷിൽ. യൂറോപ്യൻ അലയൻസ് അണ്ടർ ഇംഗ്ലണ്ട്. They tried to capture France during this time. Napoleon Bonaparte defeated them and annexed France came to power. ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ പവറിനെ, യൂറോപ്യൻ സെറ്റിൽമെൻറ്റിനെ പരാജയപ്പെടുത്തിയാണ് നെപ്പോളിയൻ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ നെപ്പോളിയൻ ബോണപ്പാർട്ട് അസപ്റ്റ് ദ പവർ ഇൻ 1799, ഡിഫീറ്റഡ്
ദ യൂറോപ്യൻ അലയൻസ്. ദേ വെയർ അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന യൂറോപ്യൻ സഖ്യശക്തികളെ പരാജയപ്പെടുത്തിയാണ് ഫ്രാൻസിൽ നെപ്പോളിയൻ അധികാരത്തിൽ വരുന്നത്. നെപ്പോളിയൻ ഈസ് ആൻ ആൽസോ ആട്ടോക്രാറ്റ് ഓർ ഡിക്റ്റേറ്റർ. സ്വേച്ഛാധിപതികളും ഏകാധിപതികളും ഒക്കെ ജനങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല ഭരണം നടത്തുന്നത്, ഭരണാധികാരിയുടെ ഇഷ്ടപ്രകാരമാണ് ഭരണം നടത്തുന്നത്. പക്ഷേ ഏതൊരു ഏകാധിപതിയും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകണമെങ്കിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അവിടെ നടത്തണം. ചരിത്രത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഒരു ഡിക്റ്റേറ്ററായിരുന്നിട്ടും ജനം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ ഗ്രേറ്റ് എന്ന് വിളിക്കുന്നത്, മഹാനായ നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഇന്ത്യയെ ആക്രമിച്ച അലക്സാണ്ടർ എന്ന് പറയുന്നൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, ഗ്രീസിലെ മാസിഡോണിയയിൽ നിന്നും ഇന്ത്യയെ ആക്രമിച്ചയാൾ. ആക്രമിക്കാൻ വന്ന ആളുകൂടിയായിട്ട് പോലും ഇന്ത്യൻ ചരിത്രം അദ്ദേഹത്തെ മഹാനായ അലക്സാണ്ടർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിന് അവരവരുടേതായ പ്രവൃത്തികളാണ് അങ്ങനെ പറയാൻ കാരണം. ഇവിടെ നെപ്പോളിയൻ ബോണപ്പാർട്ട് 1799 അധികാരത്തിൽ വരികയും ആ രാജ്യത്തിന് ജനങ്ങൾക്കും ആവശ്യമായ ചില ഭരണ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. ഹീസ് റിമെമ്പേർഡ് ഫോർ ഹിസ് റീഫോംസ്. ചില പരിഷ്കാരങ്ങൾ അദ്ദേഹം ഫ്രാൻസിൽ നടപ്പിലാക്കി. അത്തരം പരിഷ്കാരങ്ങളാണ് നാം പഠിക്കാൻ പോകുന്നത്. ഫ്രാൻസിൽ നെപ്പോളിയൻ അധികാരത്തിൽ വന്നതും ഇംഗ്ലീഷുകാരുടെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ ശക്തികളെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്ന നെപ്പോളിയൻ ധാരാളം പരിഷ്കരണങ്ങൾ അവിടെ നടപ്പിലാക്കി. ആ പരിഷ്കരണങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ബോർഡിലേക്ക് നോക്കൂ. ഹി മെയ്ഡ് ഫാർമേഴ്സ് ദ ഓണേഴ്സ് ഓഫ് ലാൻഡ്. ഫാർമേഴ്സ് വെയർ മെയ്ഡ് ദ ഓണേഴ്സ് ഓഫ് ലാൻഡ്. ഹി കൺട്രോൾഡ് ദ ക്ലർജി. ഹി ഫോംഡ് എ സിങ്കിങ് ഫണ്ട്. He constructed many roads. He established a Bank of France. He put forward a code of law. So he was also called the Justinian of France. He implemented nationalism. Here it is, the reforms of Napoleon. He established or he controlled the clergy's power. And also farmers were made owners of land. കൃഷിക്കാരെ അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി. ഓർമ്മിക്കൂ, ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്ന സമയത്ത് തേർഡ് എസ്റ്റേറ്റിന് സ്വന്തമായി ഭൂമിയില്ലാതിരുന്നു എന്ന് നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടാകും. അവിടെ ക്ലർജിമാരെന്ന് പറയുന്ന പുരോഹിതന്മാർ ആ രാജ്യത്തിലെ ഏറ്റവും അധികാരങ്ങൾ കൈവശം വച്ചിരുന്നു എന്നും പഠിച്ചിട്ടുണ്ട്. ഇവിടെ നെപ്പോളിയൻ ബോണപ്പാർട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഫ്രാൻസിലെ സാധാരണ ജനങ്ങൾക്ക് ഭൂമി കൈവശം വയ്ക്കുവാനും ഭൂമി സ്വന്തമാക്കുവാനും അവകാശം കൊടുത്തു. അപ്പോൾ ഫാർമേഴ്സ് വെയർ മെയ്ഡ് ദ ഓണേഴ്സ് ഓഫ് ദ ലാൻഡ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകർക്ക് നൽകുന്നു. ആൻഡ് ആൾസോ ഹി കൺട്രോൾഡ് ദ പവേഴ്സ് ഓഫ് ക്ലർജി. പുരോഹിതന്മാർ കൈവശം വച്ചിരുന്ന അധികാരങ്ങളെ കൺട്രോൾ ചെയ്തു, അതിനെ ഒന്ന് മിനിമൈസ് ചെയ്തു, ക്ലർജിമാർക്കുണ്ടായിരുന്ന പ്രത്യേക അവകാശങ്ങളെ എടുത്തു കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നെപ്പോളിയൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആൻഡ് ആൽസോ ഹി ഫോംഡ് എ സിങ്കിങ് ഫണ്ട്. സിങ്കിങ് ഫണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം ആ രാജ്യത്തിൽ ഒരു സാധാരണക്കാർക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഒന്ന് തങ്ങളുടേതായ ഖജനാവിനെ കൂടുതൽ പണം ഉണ്ടാക്കി വയ്ക്കുന്ന സമ്പ്രദായമാണ്. അങ്ങനെ ഒരു ഫണ്ട് രൂപീകരിക്കുന്ന തരത്തിൽ നെപ്പോളിയൻ അവിടെ ഒരു പരിഷ്കാരം നടപ്പിലാക്കി. സാധാരണക്കാർക്ക് വേണ്ടി കരുതൽ ധനം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. സിങ്കിങ് ഫണ്ട് എന്ന് തന്നെയാണ് മലയാളം മീഡിയത്തിലും പറഞ്ഞിട്ടുള്ളത്. ആൽസോ ഹി കൺസ്ട്രക്റ്റഡ് മെനി റോഡ്സ്. രാജ്യത്തിനകത്ത് ധാരാളം റോഡുകൾ നിർമ്മിച്ചു. വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് റോഡ് നിർമ്മാണം. അപ്പോൾ റോഡുകളും പാലങ്ങളും ഒക്കെ നിർമ്മിക്കുന്നത്
സാധാരണയായി അതിനുപയോഗിക്കുന്ന പണം പെട്ടെന്ന് തിരിച്ചു കിട്ടുന്നതല്ല. അതുകൊണ്ട് ഭരണാധികാരികൾ ചിലപ്പോൾ അത് മടിക്കും. പക്ഷേ അത് ചെയ്താൽ വികസനങ്ങൾക്ക് സാധ്യമാകും. അങ്ങനെ അത് മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തിൽ ധാരാളം റോഡുകൾ നിർമ്മിക്കുവാൻ നെപ്പോളിയൻ ബോണപ്പാർട്ട് തയ്യാറായി. അത് അദ്ദേഹത്തിൻ്റെ പരിഷ്കരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഹി കൺസ്ട്രക്റ്റഡ് മെനി റോഡ്സ് ആൻഡ് ഹി എസ്റ്റാബ്ലിഷ്ഡ് എ ബാങ്ക് ഓഫ് ഫ്രാൻസ്. ബാങ്ക് ഓഫ് ഫ്രാൻസ് ഫ്രാൻസിന് വേണ്ടിയൊരു ബാങ്ക്, രാജ്യത്തിൻ്റെ ബാങ്കാണ്. ഇടയ്ക്ക് ചോദിച്ചോട്ടെ, നമ്മുടെ ബാങ്ക് ഏതാണ്? ഇന്ത്യയുടെ ബാങ്ക്. ഇന്ത്യയുടെ ബാങ്ക് എന്ന് പറയുന്നത് റിസർവ് ബാങ്കാണ്, കേന്ദ്ര ബാങ്ക് എന്ന് പറയും. നിങ്ങൾ ജിയോഗ്രഫിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ബാങ്ക് എന്ന് പറയുന്ന റിസർവ് ബാങ്കാണ് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ഉന്നതമായ ബാങ്ക്. ഈ ബാങ്കിൻ്റെ തീരുമാനപ്രകാരം അവർ നടപ്പിലാക്കുന്ന പരിഷ്കരണങ്ങളിലൂടെയാണ് മറ്റ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഒരു കേന്ദ്ര ബാങ്ക് എന്ന് തന്നെ പറയാം. അതുപോലെ നെപ്പോളിയൻ്റെ കാലഘട്ടത്തിൽ ഫ്രാൻസിൽ അങ്ങനെ ഒരു ബാങ്ക് ഇല്ലാതിരുന്നു. ഇദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം അങ്ങനെ ഒരു ബാങ്ക് നടപ്പിലാക്കുന്നു. അതിനെ ബാങ്ക് ഓഫ് ഫ്രാൻസ് എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോയിന്റുകളിൽ ഓണേഴ്സ് ഓഫ് ലാൻഡ് പറഞ്ഞു, ക്ലർജിയുടെ അധികാരങ്ങളെ ഇല്ലാതാക്കിയ ചരിത്രം പറഞ്ഞു, റോഡുകൾ നിർമ്മിച്ച കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഒരു സിങ്കിങ് ഫണ്ട് രൂപീകരിച്ചു എന്ന് പഠിച്ചു, ഒരു ബാങ്ക് ഫ്രാൻസിന് വേണ്ടി ഒരു ബാങ്ക് സ്ഥാപിച്ചതായി പഠിച്ചു. ദെൻ കോഡ് ഓഫ് ലാ. കോഡ് ഓഫ് ലാ എന്ന് പറയുന്നത് ഓരോ ഭരണാധികാരികളും അവരുടെ രാജ്യത്തിനകത്ത് ആ രാജ്യത്തിലെ ജനങ്ങളെ ഒന്ന് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന നിയമങ്ങളാണ്. ചില രാജ്യത്തിൽ അത് കർശനമാക്കും, ചില രാജ്യങ്ങളിൽ ജനാധിപത്യ തരത്തിൽ പോലെ ജനങ്ങൾക്ക് തീരെ കുഴപ്പമില്ലാത്ത തരത്തിൽ നടപ്പിലാക്കുന്നതാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനങ്ങൾക്കാകമാനമുള്ള ജനങ്ങൾക്ക് ഒരു നിയമം, അതാണല്ലോ നല്ലത്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും ഒരു നിയമം. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫസ്റ്റ് എസ്റ്റേറ്റിനും സെക്കൻഡ് എസ്റ്റേറ്റിനും രാജാവ് അനുകൂലമായ നിയമങ്ങൾ നിർമ്മിച്ചപ്പോൾ തേർഡ് എസ്റ്റേറ്റിനെ അദ്ദേഹം കൂടുതലായി അവകാശങ്ങൾ നിഷേധിച്ചു. എന്നാൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ കാലഘട്ടത്തിൽ ആ രാജ്യത്തിനാകമാനം ഒരു പുതിയ നിയമം നടപ്പിലാക്കുവാൻ അദ്ദേഹം തയ്യാറായി എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കോഡ് ഓഫ് ലാ എന്ന് പറയുന്നത് നിയമസംഹിത അദ്ദേഹം ഫ്രാൻസിൽ കൊണ്ടുവരുന്നു. ഇദ്ദേഹം നേരത്തെ നമ്മൾ ജസ്റ്റീനിയൻ എന്ന് പറയുന്നൊരു ചക്രവർത്തി തൻ്റെ രാജ്യത്തിൽ ഒരു നിയമസംഹിത നടപ്പിലാക്കിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ ജസ്റ്റീനിയൻ്റെ നിയമസംഹിതയെ കണ്ട് അതേപോലെ തൻ്റെ രാജ്യത്തിൽ നെപ്പോളിയനും ആ നിയമസംഹിത നടപ്പിലാക്കാൻ തയ്യാറായി. അതുകൊണ്ട് നെപ്പോളിയനെ ജസ്റ്റീനിയൻ ഓഫ് ഫ്രാൻസ് എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഈസ് ആൾസോ കാൾഡ് ദ ജസ്റ്റീനിയൻ ഓഫ് ഫ്രാൻസ്. ജസ്റ്റീനിയൻ ഓഫ് റോമാണ് അദ്ദേഹം. റോമിലെ ചക്രവർത്തിയായിരുന്നു. ആ ജസ്റ്റീനിയനോട് അദ്ദേഹത്തിനെ താരതമ്യം ചെയ്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നാഷണാലിസം എന്നൊരു വാക്ക് ഇവിടെ കിടപ്പുണ്ട്. നാഷണാലിസം, രാജ്യത്തിനകത്ത് ദേശീയത നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദേശരാഷ്ട്രം, ദേശീയത എന്നൊക്കെ പറഞ്ഞത് ഒരു ജനത എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നെപ്പോളിയൻ്റെ കാലഘട്ടത്തിൽ നാഷണാലിസം നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാ പേരും ഒന്നാണെന്നുള്ള ഒരു ചിന്തയിൽ രാജ്യത്ത് ഭരണം നടപ്പിലാക്കുന്നു എന്നതാണ് ആ പറഞ്ഞത്. ഇവിടെ നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭരണ പരിഷ്കാരങ്ങളാണ്. ഈ സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന ഒരു യുദ്ധവീരനാണ്. പക്ഷേ ആ യുദ്ധങ്ങളെക്കുറിച്ചൊന്നും നമ്മളിവിടെ പഠിക്കുന്നില്ല. 1799 അധികാരത്തിൽ വന്ന അദ്ദേഹം ഭരണപരിഷ്കാരങ്ങളോടൊപ്പം തൊട്ടടുത്തുള്ള രാജ്യങ്ങളെ കൂടി കൂട്ടിച്ചേർക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടപ്പിലാക്കിയിരുന്നു. ഈ അവസരത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ അലയൻസ് വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറായി വരുന്നത്. 1815 വാട്ടർലൂ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നെപ്പോളിയനുമായി ആ യൂറോപ്യൻ ശക്തികൾ വീണ്ടും ഏറ്റുമുട്ടുന്നു. ആ ഏറ്റുമുട്ടലിൽ നെപ്പോളിയൻ പരാജിതനാകുന്നു. അങ്ങനെ വാട്ടർലൂ യുദ്ധത്തിൽ 1815 നെപ്പോളിയൻ പരാജയപ്പെടുമ്പോൾ അദ്ദേഹം ഫ്രാൻസിലെ അധികാരത്തിൽ നിന്നും ഒഴിവാകും. ഇത്രയുമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ വാട്ടർലൂ യുദ്ധം എന്നാൽ എന്ത്? 1815 ബാറ്റിൽ ഓഫ് വാട്ടർലൂ, നെപ്പോളിയൻ വാസ് ഡിഫീറ്റഡ് ബൈ ദ യൂറോപ്യൻ അലയൻസ് ഇൻ 1799. നെപ്പോളിയൻ വാസ് സക്സീഡഡ് ഓർ ഹി ഗോട്ട് വിക്ടറി. യൂറോപ്യൻ അലയൻസിനെ അദ്ദേഹം പരാജയപ്പെടുത്തി ജയിച്ചു.
എന്നാൽ 1815 വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ പരാജയപ്പെട്ടു. നെപ്പോളിയൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ് ഈ ഭാഗത്ത് നിങ്ങൾ പഠിക്കേണ്ടത്. ഇതൊരു ഷോർട്ട് രൂപത്തിൽ പഠിച്ചു നിർത്തണം. ഇവിടെ നെപ്പോളിയൻ്റെ പരിഷ്കാരങ്ങൾ എന്തെല്ലാം, വാട്ടർലൂ യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്ത്. വാട്ടർലൂ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അപ്പോൾ 1815 വാട്ടർലൂ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നെപ്പോളിയനെ ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ സഖ്യശക്തികൾ പരാജയപ്പെടുത്തിയതാണ്. അതിലൂടെ നെപ്പോളിയന് തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നു, അധികാരം നഷ്ടപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം അധികാരം നഷ്ടപ്പെട്ട് ഒരു ഐലൻഡിലേക്ക് പോവുകയും കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹം അന്തരിക്കുകയും ചെയ്യുന്നു. ഇവിടെ നെപ്പോളിയൻ്റെ വാട്ടർലൂ യുദ്ധമല്ല പ്രധാനം, അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ അധികാരത്തിൽ വന്നത് 1799, അധികാരത്തിൽ നിന്ന് പോയത് 1815. അധികാരത്തിൽ വരാൻ അദ്ദേഹം പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ സഖ്യശക്തികളെ. അധികാരത്തിൽ നിന്ന് പോയപ്പോൾ അദ്ദേഹം നേരിട്ട യുദ്ധത്തിൻ്റെ പേരാണ് വാട്ടർലൂ യുദ്ധം. എന്തൊക്കെയാണ് അദ്ദേഹം നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ? രാജ്യത്തിലെ കർഷകർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകുന്നു. പുരോഹിതന്മാർക്കുണ്ടായിരുന്ന പ്രത്യേക അവകാശങ്ങളെ ഇല്ലാതാക്കുന്നു. രാജ്യത്തിനകത്ത് ധാരാളം റോഡുകൾ നിർമ്മിച്ചു. അതുപോലെ തന്നെ രാജ്യത്തിനകത്തൊരു കരുതൽ ധനം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബാങ്കിന് ഫ്രാൻസിന് വേണ്ടി ഒരു ബാങ്ക് അദ്ദേഹം നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ ഒരു നിയമസംഹിത രൂപപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഫ്രാൻസിൽ നെപ്പോളിയൻ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ. പുസ്തകം ഒന്ന് വായിച്ചു നോക്കണം. ഇംഗ്ലീഷും മലയാളം മീഡിയത്തിലുള്ളവർ അത് മനസ്സിലാക്കി അടുത്ത ക്ലാസ്സിന് മുമ്പ് ഞാൻ ഈ നോട്ട് അയയ്ക്കാൻ ശ്രമിക്കാം. വായിച്ച് പഠിക്കണം. നമസ്തേ. താങ്ക് യു.